നീലക്കൊടുവേലിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ജയസൂര്യയുടെ ആട് എന്ന സിനിമയിൽ നീലക്കൊടുവേലി അന്വേഷിച്ച് നടക്കുന്ന വിനായകനെയും സംഘത്തെയും നമ്മൾ കണ്ടതാണ്. ശരിക്കും എന്താണ് ഈ നീലക്കൊടുവേലി? സത്യമോ മിഥ്യയോ എന്നറിയില്ല. പണ്ട് മുതൽക്കേ നാം അതിശയത്തോടെ കേൾക്കുന്ന നീലക്കൊടുവേലി ഒരു ഔഷധ സസ്യമാണ്. ഇന്ന് വരെ ആരും കണ്ടിട്ടില്ലാത്ത, എന്നാൽ മുത്തശ്ശി കഥകളിൽ ഒരു പ്രഹേളികയായി ഇന്നും തുടരുന്ന ഒരു സത്യം. സ്വന്തമാക്കുന്നവരുടെ മരണം പോലും മാറി നിൽക്കുന്ന നീലക്കൊടുവേലിയെക്കുറിച്ച് പറയുന്ന ഒരു കഥ ഇങ്ങനെയാണ്. ഉപ്പൻ എന്ന പക്ഷിക്ക് മാത്രമേ ഈ ലോകത്ത് നീലക്കൊടുവേലി തിരിച്ചറിയാനുള്ള കഴിവുള്ളൂ. അത് നേടാൻ വേണ്ടി ഉപ്പൻ്റെ കൂട് കണ്ടെത്തി അതിൻ്റെ മുട്ടയെടുത്ത് നല്ലതുപോലെ കുലുക്കി തിരിച്ച് കൂട്ടിൽ തന്നെ വെക്കുക. സമയം കഴിഞ്ഞിട്ടും മുട്ട വിരിയാത്തത് കൊണ്ട് ഉപ്പൻ അതിനുള്ള മരുന്നായ കൊടുവേലി തിരക്കി പോകും. അത് കൊണ്ടുവന്ന് ഉപ്പൻ ആ മുട്ട വിരിയിച്ചെടുക്കും. കിളിക്കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ടാൽ ഉടൻ ഉപ്പൻ്റെ കൂടെടുത്ത് ഒഴുക്ക് വെള്ളത്തിലിടുക. അപ്പോൾ ഒഴുക്കിനെതിരെ മുകളിലോട്ട് നീന്തിപ്പോകും. ഈശ്വരന്റെ കാക്ക എന്നറിയപ്പെടുന്ന പക്ഷി ചെമ്പോത്ത് അഥവാ ചകോരം കൂട് വയ്ക്കുന്നതും ഈ നീലക്കൊടുവേലിയുടെ വേരുകൊണ്ടാണത്രേ. പക്ഷേ മാമലകൾക്ക് മുകളിൽ കൂട് കൂട്ടുന്ന ചെമ്പോത്തിന്റെ കൂട് കണ്ടെത്താൻ മനുഷ്യർക്ക് കഴിയാറില്ല. എങ്കിലും ചെമ്പോത്ത് കൂട് വെച്ചിട്ടുണ്ടെന്നും അവിടെ നീലക്കൊടുവേലി പൂത്തു നിൽക്കുന്നുണ്ടെന്നും വിശ്വസിക്കുന്ന ഒരു കൊടുമുടിയുണ്ട് ഇങ്ങ് കേരളത്തിൽ. നോക്കിയാൽ അറബിക്കടൽ കാണുമെന്ന് പറയപ്പെടുന്ന താഴെ മീനച്ചിലാറിലേക്ക് തൻ്റെ കണ്ണുനീരൊഴുക്കിക്കളയുന്ന സമുദ്രനിരപ്പിൽ നിന്നും 6000-ലധികം അടി ഉയരത്തിൽ നിൽക്കുന്ന ഐതിഹ്യങ്ങളേറെയുള്ള ലോകത്തിലെ ഒരേ ഒരു കൊടുമുടി. സോഷ്യൽ മീഡിയയിലൂടെ പ്രശസ്തമായ ഇല്ലിക്കൽ കല്ലിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ ഇവിടെ നീലക്കൊടുവേലി ഉണ്ടെന്നത് ഒരു കെട്ടുകഥ മാത്രമാണ്. ഇതും തേടി ആരും ഇല്ലിക്കൽ കല്ലിലേക്ക് ചെല്ലേണ്ട എന്നർത്ഥം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ശരിക്കും നീലക്കൊടുവേലി എന്നൊരു സസ്യമുണ്ട്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും എത്തിയ ഒരു അലങ്കാര ചെടിയാണ് ഒറിജിനൽ നീലക്കൊടുവേലി. 1.8 മീറ്റർ വരെ ഉയരം വയ്ക്കുന്ന വേഗം വളരുന്ന ചെടിയാണ് ഈ നീലക്കൊടുവേലി. നല്ല വെളിച്ചവും നീർവാഴ്ചയുമുള്ള മണൽ കലർന്ന മണ്ണുമാണ് നീലക്കൊടുവേലിക്ക് നല്ലത്. ഉദ്യാന സസ്യമായി വെച്ചുപിടിപ്പിക്കാറുള്ള നീലക്കൊടുവേലിയുടെ പൂക്കൾക്ക് ഇളം നീല നിറമാണ്. വെള്ളക്കൊടുവേലിയുടെ ഇലകളെക്കാൾ ചെറുതാണ് ഇതിൻ്റെ ഇലകൾ. വെള്ള ചെത്തി കൊടുവേലികൾക്ക് പകരമായി ഇതിൻ്റെ വേരും മരുന്നായി ഉപയോഗിക്കാറുണ്ട്. സീബ്രനീലി എന്ന ശലഭത്തിൻ്റെ ആഹാര സസ്യവും ഇതാണ്. എന്നാൽ കഥകളിൽ പറയുന്ന നീലക്കൊടുവേലി ഇതൊന്നുമല്ല.